हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे कृष्णा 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 हरे हरे, हरे राम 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 हरे कृष्ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും. അപ്പൊ ഈശോപനിഷത്തിലെ നമ്മൾ മന്ത്രം 7 വരെ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. നമ്മള് മന്ത്രം 8ലേക്ക് കടക്കും. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ സർവശേഷിശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. श्री कृष्ण बलराम की जय, श्री श्री राधा गोविंद की जय, श्रीला प्रभुपाद की जय. हरे कृष्ण. ഈശോപനിഷത്തിലെ മന്ത്രം കഴിഞ്ഞ ക്ലാസ്സിൽ 6ഉം 7ഉം നമ്മൾ കണ്ടു. ഈ 6ഉം 7ഉം മഹാഭാഗവതനെ കുറിച്ചാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിന്റെ വീക്ഷണം, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്, അദ്ദേഹത്തിന്റെ അവബോധം, ഇവയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. ഇനി 8ാമത്തെ മന്ത്രം പറയുന്നത്, ഈ മഹാഭാഗവതന്റെ ഉള്ളിൽ എപ്പോഴും, ഈ മഹാഭാഗവതനായിട്ടുള്ള വ്യക്തിയുടെ ഉള്ളിൽ എന്താണ്, അദ്ദേഹം എങ്ങനെയാണ് എല്ലാം കാണുന്നത്, അദ്ദേഹത്തിന്റെ വീക്ഷണം എങ്ങനെയായിരുന്നു? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞു. ഹരേ കൃഷ്ണ. മഹാഭാഗവതനായിട്ടുള്ള വ്യക്തിയുടെ വീക്ഷണം എങ്ങനെയായിരുന്നു? ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. എവിടെ നോക്കിയാലും ഭഗവാനെ കാണുന്നു. അതിൽ ഏതൊരു ചെറിയ വസ്തുവിലും അദ്ദേഹം ഭഗവാനെയാണ് കാണുന്നത്. അവർ സ്വന്തം ഹൃദയത്തിൽ പരമാത്മാവിനെ ദർശിക്കും. പിന്നെ ആരെ കണ്ടാലും ഭഗവാന്റെ അംശമാണെന്നും ആരോടൊക്കെ ഒരു വെറുപ്പൊന്നും തോന്നില്ല. എപ്പോഴും ഭഗവത് പ്രേമം ആണ് എല്ലാ ജീവികളും കാണുന്നത്. ഹരേ കൃഷ്ണ, ഹരിബോൾ. അതെ, അപ്പൊ എവിടെ നോക്കിയാലും ഭഗവാനെ കണക്ട് ചെയ്ത ഏത് വസ്തുവിലും കാണുകയുള്ളൂ. എല്ലാവരിലും ഭഗവാന്റെ അംശത്തെ കാണുന്നു. ഭഗവാനെ പരമാത്മാവായിട്ട് അവരുടെ ഉള്ളിൽ ഭഗവാനെ ദർശിക്കുന്നു. അപ്പോ ഇങ്ങനെ ഉള്ള, എവിടെ കണ്ടാലും ഭഗവാനെ 24 മണിക്കൂറും ഭഗവാനെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന മഹാഭാഗവതൻ ആയിട്ടുള്ള വ്യക്തി, അദ്ദേഹം ആ ചിന്തിക്കുന്ന, അദ്ദേഹത്തിന്റെ ഉള്ളിൽ എപ്പോഴും ഇരിക്കുന്ന ആ ഭഗവാന്റെ ഗുണങ്ങളെയാണ് 8ാമത്തെ മന്ത്രത്തിൽ വിവരിക്കുന്നത്. മന്ത്രം 6ലും 7ലും വിവരിച്ചിരിക്കുന്നത് പോലെ മഹാഭാഗവതനാൽ അറിയപ്പെടുന്ന ഭഗവാന്റെ ചില ഗുണങ്ങളെ വിവരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ച് 8ാമത്തെ മന്ത്രത്തിൽ വിവരിക്കുകയാണ്. മഹാഭാഗവതൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ചാണ് 8ാമത്തെ മന്ത്രം നോക്കാം. സപര്യഗാചുക്രമകായമവ്രണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിഭൂ സ്വയംഭൂ യഥാ തദധ്യോർത്ഥാൻ വിതഥാചാശ്വദീഭ്യ സമാഭ്യ. സപര്യഗാചുക്രമകായമവ്രണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിഭൂ സ്വയംഭൂ യഥാ തദധ്യോർത്ഥാൻ വ്യതഥാചാശ്വദീഭ്യ സമാഭ്യ. അങ്ങനെയുള്ള ഒരു വ്യക്തി ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. അപ്പം മഹാഭാഗവതൻ ഗ്രഹിച്ചിരിക്കുന്ന ആ സർവശക്തന്റെ ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ഭഗവാന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? അകായം എന്ന് പറഞ്ഞാൽ ശരീരമില്ലാത്തവൻ എന്ന് പറയുന്നു. ശരീരമില്ലാത്തവനാണ്, സർവജ്ഞനാണ്, ദോഷരഹിതനാണ്,
സിരകളില്ലാത്തവൻ, പാപരഹിതൻ, സ്വയം സമ്പൂർണൻ, തത്വജ്ഞാനി, അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവരുമാണ്. അപ്പോ ഇവിടെ മായാവാദികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു മന്ത്രമാണ്. ഈ മന്ത്രത്തിൽ ഭഗവാനെ വിവരിക്കുകയാണ്. ആ പരമസത്യത്തിന് ശരീരമില്ല, അകായം, ശരീരമില്ലാത്തവൻ എന്ന് പറയും. പക്ഷെ നമ്മൾ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിൽ നമുക്കറിയാം, നമ്മള് അചിന്ത്യ ഭേദ അഭേദ തത്വമാണ് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളും ഭഗവാനും വേറെയാണ്. കൂടാതെ ഭഗവാൻ സച്ചിദാനന്ദ വിഗ്രഹനാണ്. ഭഗവാൻ വിഗ്രഹം, അതായത് ഒരു രൂപമുണ്ട് എന്ന് പറയുന്നു. അപ്പൊ രൂപമുള്ള വ്യക്തിക്ക് എങ്ങനെയാ ശരീരമില്ലാതാകുന്നത്? ഭഗവാൻ ഭഗവാന്റെ ദിവ്യമാണ്. പറഞ്ഞോളൂ മാതാജി, കേട്ടില്ല. ഭഗവാന്റെ ദിവ്യമായ ശരീരം, അതുകൊണ്ടല്ല മാതാജി. ഭഗവാന് ഇവിടെ ശരീരമില്ല എന്ന് പറഞ്ഞാൽ ഏത് ശരീരമില്ല? ഭൗതിക ശരീരമില്ല. അതാണ് ഇവിടുന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശരീരമില്ല എന്ന് പറഞ്ഞാൽ ഒരു ശരീരവും ഇല്ല, ഭഗവാൻ ഒരു പ്രകാശമാണ് എന്നല്ല, ഒരു ബ്രഹ്മജ്യോതിയാണ് പരമസത്യം എന്നല്ല, അതൊരു തലം മാത്രം. ആ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വന്ന പ്രകാശമാണ്. ആ ഭഗവാന് ശരീരമുണ്ട്, അത് ദിവ്യമായിട്ടുള്ള ശരീരമാണ്, അല്ലാതെ ഭൗതിക ശരീരം ഇല്ല. ശരീരമില്ല എന്ന് പറയുമ്പോൾ അത് ഏത് ശരീരമാണ് ഇല്ലാത്തത്? ഭൗതിക ശരീരമില്ല. കൂടാതെ ഭഗവാന്റെ ജനനം, ജന്മകർമാചമേ ദിവ്യം. ഭഗവാന്റെ ജന്മം എന്ന് പറയുന്നത്, നമ്മളെല്ലാം ജന്മം എടുക്കുന്നത് എങ്ങനെയാണ്? നമുക്ക് ഓരോരോ ജന്മങ്ങൾ എടുക്കുന്നത് നമ്മൾ ചെയ്ത കർമ്മഫലം അനുസരിച്ചാണ് നമുക്ക് ഓരോ ശരീരം കിട്ടുന്നത്. ഓരോ യോനിയിൽ കയറി നമ്മൾ ജന്മം എടുക്കുന്നത്, നമ്മൾ ചെയ്ത കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലം അനുസരിച്ചാണ് ജന്മം എടുക്കുന്നത്. പക്ഷെ ഭഗവാൻ ജന്മം എടുക്കുന്നത് കർമ്മഫലം വെച്ചല്ല. ഭഗവാൻ ഇഷ്ടമുള്ളിടത്ത് ഭഗവാൻ ജനിക്കുന്നു. അപ്പൊ ഭഗവാൻ ദേവകിയുടെ പുത്രനായിട്ട് ദേവകിയുടെ ഗർഭത്തിൽ വരുന്നത് അത് ഭഗവാൻ തീരുമാനിക്കുന്നതല്ല, അല്ലാതെ കർമ്മഫലം അനുഭവിക്കാൻ വേണ്ടി ഭഗവാൻ ദേവകിയുടെ ഗർഭത്തിൽ കയറിയതല്ല. ഭഗവാൻ സ്വയം തീരുമാനിക്കും താൻ അവിടെ ജനിക്കണം, യദുവംശത്തിൽ ജനിക്കുന്നു എന്ന് ഭഗവാൻ തീരുമാനിച്ച് അവിടെ വരുന്നതാണ്. അല്ലാതെ കർമ്മം കൊണ്ട് ഭഗവാൻ അവിടെ നിർബന്ധിതനായിട്ട് ജനിക്കുന്നതല്ല. അപ്പം കർമ്മം ബാധിക്കുന്നില്ല ഭഗവാനെ. കൂടാതെ ഭഗവാന്റെ ശരീരവും ആത്മാവും വ്യത്യസ്തമല്ല. ഭഗവാന്റെ ശരീരം ആത്മീയ ശരീരമാണ്. ആത്മാവും ശരീരവും ഒന്ന് തന്നെയാണ് ഭഗവാന്. പക്ഷെ നമുക്ക് ആത്മാവ് വേറെ, ശരീരം വേറെ, രണ്ടും രണ്ടായിട്ടാണ് ഇരിക്കുന്നത്. ഭഗവാന്റെ ശരീരവും ആത്മാവും ഒന്ന് തന്നെയാണ്. ഭഗവാന്റെ ശരീരം ഒരിക്കലും മലിനപ്പെടുകയില്ല. നമ്മളുടെ ശരീരം പോലെയല്ല ഭഗവാന്റെ ശരീരം. മലിനമാകാത്ത ശരീരമാണ്, ഭൗതിക ശരീരമല്ല, കർമ്മഫലം അനുസരിച്ച് എടുക്കുന്ന ജനനമല്ല ഭഗവാന്റേത്. ഭഗവാന്റെ ശരീരവും ആത്മാവും വ്യത്യസ്തമല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. ഭഗവാന്റെ ആത്മീയ ശരീരമാണ്. അപ്പോ ഈ കാര്യങ്ങളൊക്കെയാണ് ശരീരമില്ല എന്ന് പറഞ്ഞാലും ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത്. സർവജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ്, ദോഷരഹിതനാണ്. ഭഗവാന് അച്യുതനാണല്ലേ, ഒരിക്കലും വീഴ്ച പറ്റാത്തവനാണ്. ഒരിക്കലും ദോഷങ്ങൾ അദ്ദേഹം ചെയ്യുന്ന ഒരു കർമ്മവും ദോഷമുള്ളതല്ല. പാപരഹിതനാണ്. അദ്ദേഹം ചെയ്യുന്ന ഒരു കർമ്മത്തിനും പാപമേൽക്കുകയില്ല. അല്ലെ, നമ്മൾ വിചാരിക്കും ഇപ്പം ഭൗതിക കണ്ണുകളോട് കൂടി കാണുമ്പോൾ കൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ, കൃഷ്ണനെ കുറിച്ച് അധികം അറിയാത്ത ആൾക്കാർ ഈ സീരിയലുകൾ കാണുകയും അവിടെ ഇവിടെയും എന്തേലും വായിച്ചുള്ള അറിവ് വെച്ച് അവരെന്ത് പറയും? ഓ, വെണ്ണ കട്ട് തിന്നുന്നവനല്ലേ, ഗോപിമാരുടെ വസ്ത്രങ്ങൾ കട്ടുകൊണ്ട് പോയവനല്ലേ, ഒരുപാട് സ്ത്രീകളുമായിട്ട് നൃത്തം ചെയ്യുന്നവനല്ലേ. ഇപ്പോ നമ്മൾ ഒരാളെ കളിയാക്കുമ്പോ അവനൊരു കള്ളകൃഷ്ണനാണ്, ഒരിത്ര പെണ്ണുങ്ങളുടെ ഇടയിലേ ഇരിക്കുകയുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് ഭൗതിക കണ്ണുകളോടുകൂടി ഉള്ള വീക്ഷണം. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്താലും, അത് ഭൗതികമായിട്ട് നമുക്കത് സംശയം തോന്നിയാലും, ഭഗവാൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും പാപമില്ലാത്തതാണ്. അതാണ് പാപരഹിതനാണ്. ഭഗവാൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും പാപം ബാധിക്കുന്നില്ല. അതൊന്നും തെറ്റല്ല. ഭഗവാനാണ് പരമസത്യം, ഭഗവാനാണ് പെർഫെക്റ്റ്. ഭഗവാൻ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും പെർഫെക്റ്റ് ആണ്. പക്ഷെ നമുക്ക് ഭഗവാനെ ഇമിറ്റേറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഭഗവാൻ അങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഞാൻ അങ്ങനെ എനിക്കും അങ്ങനെ ചെയ്യാം എന്ന് ചിന്തിക്കുന്നതാണ് തെറ്റ്. അത് ഭഗവാനാണ്, പരമദിവ്യോത്തമ പുരുഷനാണ്, നമ്മൾ വെറും അണുവാണ്. അപ്പൊ നമ്മൾ ഈ ലോകത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഭഗവാൻ നമുക്ക് നിർദ്ദേശിച്ചു തന്നിട്ടുണ്ട്.
ഭഗവാന്റെ നിർദ്ദേശങ്ങളാണ് പാലിക്കേണ്ടത്. അല്ലാതെ ഭഗവാൻ ചെയ്ത പ്രവൃത്തി നമ്മൾ അനുകരിക്കുകയല്ല ചെയ്യേണ്ടത്. നമുക്കൊരിക്കലും അത് അനുകരിക്കാൻ സാധിക്കില്ല. കാരണം ഭഗവാൻ വിഭുവാണ്. ഈ അണുവായിട്ടുള്ള വ്യക്തി വിഭു ചെയ്യുന്ന പ്രവൃത്തികൾ അനുകരിച്ചാൽ അത് പാപമായി മാറും. എന്നാൽ നമ്മൾ അണുവായിട്ടുള്ള ഈ ജീവാത്മാക്കൾ എന്താണ് പ്രവർത്തിക്കേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ ഗുരുശിഷ്യ പരമ്പരയിലൂടെ ആചാര്യന്മാരിലൂടെ നമുക്ക് നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ ഭഗവാന്റെ നിർദ്ദേശം തന്നെയാണ് നമുക്ക് ആചാര്യന്മാർ തരുന്ന നിർദ്ദേശം. അപ്പൊ ആ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക. അങ്ങനെ നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലായി ഭഗവാന് പാപരഹിതനാണ്. ഭഗവാന് സിരകളില്ലാത്തവൻ. സിരകൾ എന്ന് പറഞ്ഞാൽ ഭഗവാന് നമ്മളുടെ ശരീരത്തിലുള്ള പോലെ ചോരയും മജ്ജയും ഞരമ്പും ഒന്നും ഉള്ള ശരീരമല്ല. ഭഗവാന്റെ ശരീരം ആത്മീയ ശരീരമാണ്. സ്വയം സമ്പൂർണനാണ് അദ്ദേഹം. തത്വജ്ഞാനിയാണ്. അനാദി കാലം മുതൽക്കേ തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനാണ്. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നത്. നമ്മൾ ജീവാത്മാക്കൾക്ക് ആഗ്രഹിക്കാനേ പറ്റൂ. ആഗ്രഹങ്ങൾ സബലീകരിച്ചു തരുന്നത് ഭഗവാനാണ്. എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റി തരുന്ന എപ്പം മുതൽ? അനാദികാലം മുതൽക്ക് അല്ലെ. ആദ്യം ഭഗവാൻ എന്ന് പറഞ്ഞാൽ പുരാതന ആയിട്ടുള്ളവനാണ്. നവയൗവനമാണ് അല്ലെ. ആദ്യത്തെ ആരാണ്? നമ്മളെല്ലാം ഉണ്ടാകുന്നതിന് മുമ്പേ, ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിന് മുമ്പേ ഭഗവാനുണ്ട്. അപ്പൊ ആ നവയൗവനത്തിലുള്ള ആദ്യം പുരാതനനായിട്ടുള്ള പുരുഷനായിട്ടുള്ള ഭഗവാനാണ്. അദ്ദേഹം എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. കുറെ ക്വാളിറ്റീസ് ആണ്, ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ കണ്ടത്. ശരീരമില്ലാത്തവൻ, സർവജ്ഞൻ, ദോഷരഹിതൻ, സിരകളില്ലാത്തവൻ, പാപരഹിതൻ, സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് എവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നതുമായ സർവശക്തൻ. ഭഗവാന്റെ ഗുണങ്ങൾ. ഭഗവാൻ അരൂപനല്ല. ഭഗവാൻ അകായം, ശരീരമില്ലാത്തവൻ എന്ന് പറയും. അപ്പൊ അരൂപനല്ല എന്ന് പറഞ്ഞാൽ ഭഗവാന് നമ്മുടെ പോലത്തെ രൂപമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ രൂപമാണ് ഭഗവാന്റേത്. അദ്ദേഹത്തിന് ശരീരസ്ഥനല്ല, സിരകളില്ല. അതിനർത്ഥം അവിടുത്തെ ശരീരവും ആത്മാവും ഭിന്നമല്ലെന്നതാണ്. നമുക്ക് ശരീരം വേറെ, ആത്മാവ് വേറെ അല്ലേ. അപ്പൊ നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പക്ഷെ ഭഗവാൻ സിരകളില്ല. ഇങ്ങനെയുള്ള ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം കൊണ്ട് നിർമ്മിച്ച ശരീരമല്ല അദ്ദേഹത്തിനുള്ളത്. പിന്നീട് നമുക്ക് വേറൊരു ശരീരമുണ്ട്. അതാണ് സൂക്ഷ്മ ശരീരം. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. അപ്പൊ ഒരു കമ്പ്യൂട്ടർ എടുക്കുമ്പോൾ ഹാർഡ്വെയറും ഉണ്ട്, സോഫ്റ്റ്വെയറും ഉണ്ട്. ഹാർഡ്വെയർ എന്ന് പറയുമ്പോൾ നമുക്ക് കീബോർഡ്, മോണിറ്റർ, മൗസ് ഇതെല്ലാം തൊട്ട്, ഇതിന്റെ അകത്തുള്ള മദർ ബോർഡ് ഇതെല്ലാം നമുക്ക് തൊട്ട് മനസ്സിലാക്കാം. അപ്പൊ അതുപോലാണ് നമ്മളുടെ ഈ ശരീരത്തിലെ കണ്ണ്, മൂക്ക്, നമ്മളുടെ ഈ ശരീരഭാഗങ്ങൾ. ഇപ്പൊ നമ്മളുടെ ശരീരത്തിന്റെ ഉള്ളിലുള്ള ഭാഗങ്ങൾ, നമ്മളുടെ ഹാർട്ട്, കിഡ്നി, ലിവർ, ഇതൊക്കെ നമുക്ക് സ്ഥൂലമായിട്ടുള്ളതാണ്. നമുക്ക് കാണാനും തൊടാനും പറ്റും. ഇനി കാണാനും തൊടാനും പറ്റാത്ത വസ്തുവായിട്ടുള്ള ഒരു ശരീരമാണ് നമ്മളുടെ ഉള്ളിലെ സൂക്ഷ്മ ശരീരം. അതാണ് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. അതിന്റെ ഉള്ളിലാണ് ആത്മാവ് ഇരിക്കുന്നത്, സച്ചിദാനന്ദമായിട്ടുള്ള ആത്മാവ്. അപ്പൊ സ്ഥൂല ശരീരത്തിന്റെയും സൂക്ഷ്മ ശരീരത്തിന്റെയും ഉള്ളില്, പുറമേ സ്ഥൂല ശരീരം, അതിന്റെ ഉള്ളിൽ സൂക്ഷ്മ ശരീരം, അതിന്റെ ഉള്ളിലാണ് ആത്മാവ്. പക്ഷെ ഭഗവാനോ ഇതെല്ലാം ഒന്ന് തന്നെയാണ്, ആത്മീയമായ ശരീരമാണ്. കൂടാതെ നമ്മൾ എങ്ങനെയാണ് ജന്മം എടുക്കുന്നത്, ശരീരം എടുക്കുന്നത്? പ്രകൃതി നിയമത്തിനനുസൃതമായിട്ടാണ്. നമ്മൾ ചെയ്ത കർമ്മം അനുസരിച്ച് പ്രകൃതി നമുക്ക് ഓരോ ശരീരം തരും. ആ ശരീരം അനുസരിച്ചാണ് നമ്മൾ ജനിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾക്ക് ഒരിക്കലും നമ്മൾ എങ്ങനെ ആണായിട്ട്, എനിക്ക് ആണായിട്ട് ജനിക്കണം, എനിക്ക് പെണ്ണായിട്ട് ജനിക്കണം, നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. ഇന്ന അമ്മയ്ക്കും അച്ഛനും വേണം എനിക്ക് ജനിക്കാനെന്ന് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല. എന്റെ രൂപം ഇങ്ങനെ ആയിരിക്കണം എന്ന് സെലക്ട് ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം നമ്മളെ കർമ്മം അനുസരിച്ച്, പ്രകൃതി നിയമം അനുസരിച്ച് കിട്ടുന്നതാണ് ഈ ശരീരം.
ഭഗവാൻ അങ്ങനെ അല്ല. ഭഗവാൻ ശരീരം, ഭഗവാൻ ആ ആത്മീയമായി തന്നെയാണ് ഭഗവാൻ അവതരിക്കുമ്പോഴും ഈ ഭൂമിയിൽ വരുമ്പോഴും അതേ ശരീരത്തോടു കൂടി ഭഗവാൻ വരുന്നു. നമ്മെ പോലെ പ്രകൃതി നിയമത്തിന് അനുസൃതമായിട്ട് ശരീരം സ്വീകരിക്കുന്നതല്ല ഭഗവാൻ. ഭഗവാൻ പരിപൂർണനാണ്. അവിടുത്തെ ആത്മാവ്, ശരീരം, മനസ്സ് എന്നിങ്ങനെ വ്യത്യാസങ്ങളില്ല. അപ്പൊ ഈ സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, ആത്മാവ് എന്നുള്ള വ്യത്യാസം ഭഗവാനില്ല. ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ഇതാണ് ഭഗവാന്റെ യഥാർത്ഥ ആ, രണ്ട് കൈകളുള്ള ഓടക്കുഴലേന്തി തലയിൽ മയിൽപ്പീലി ചൂടി കാർമേഘവർണ്ണനായിട്ട് ത്രിഭംഗം 3 വളവോട് കൂടി നിൽക്കുന്ന ഇതാണ് ഭഗവാന്റെ ഒറിജിനൽ രൂപം. ഭഗവാൻ രൂപമുണ്ട്. ഭഗവാൻ സർവജ്ഞനാണ്. എല്ലാം അറിയുന്നവനാണ് ഭഗവാൻ. സർവശക്തനാണ്. ദ്രവ്യത്തെ ആത്മാവായും ആത്മാവിനെ ദ്രവ്യമായും രൂപാന്തരപ്പെടുത്താൻ കഴിയും. അപ്പൊ ഭഗവാൻ സർവശക്തനാണ്. ഭഗവാന് എന്തിനേയും മാറ്റാൻ സാധിക്കും. ആത്മീയമല്ലാത്ത ഒരു വസ്തുവിനെ ആത്മീയമാക്കി മാറ്റാൻ സാധിക്കും. അതിനുദാഹരണമാണ് നമ്മളുടെ വിഗ്രഹം. വിഗ്രഹം എങ്ങനെയാണ്? ചിലപ്പോ തടി കൊണ്ട്, ഇപ്പം ജഗന്നാഥൻ ദാരുബ്രഹ്മനാണ്. തടിയിൽ കൊണ്ടാണ് അവിടെ ഭഗവാൻ ഉണ്ടാകുന്നത്. കൂടാതെ കല്ലുകൊണ്ട്, അല്ലെങ്കിൽ മണ്ണ് കൊണ്ട്, അല്ലെ? അപ്പൊ പല രീതിയിലും ഉള്ള ഭൗതിക വസ്തുക്കളിൽ ഭഗവാൻ ആത്മീയമാക്കി മാറ്റാൻ സാധിക്കും. അതെങ്ങനെ ആത്മീയമാക്കുന്നത്? ഒരു വിഗ്രഹത്തെ എന്ത് ചെയ്യും? അവിടെ പ്രാണപ്രതിഷ്ഠ പ്രാണപ്രതിഷ്ഠ ചെയ്യും. പ്രാണപ്രതിഷ്ഠ ചെയ്യുക എന്ന് പറയുമ്പോൾ അവിടെ ആ ഭക്തൻ ഭഗവാനോട് അപേക്ഷിക്കുകയാണ്, ഭഗവാനെ അങ്ങ് ഇവിടെ ഈ വിഗ്രഹത്തിൽ വരണമെന്ന്. ആ ചടങ്ങ് പ്രകാരം അദ്ദേഹത്തെ വിളിക്കുമ്പോ ഭഗവാൻ ഈ ഭക്തരോട് കാരുണ്യം കാട്ടാനായിട്ട് ഈ ഭൗതികമായിട്ടുള്ള കല്ലിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ആ കല്ല് എന്തായി മാറി? ഭൗതികമായിട്ടുള്ള കല്ലാണ്. ആ ദ്രവ്യം ഇപ്പോൾ ആത്മീയമായി രൂപാന്തരപ്പെട്ടു. അപ്പൊ ഒരു ദ്രവ്യത്തെ ആത്മീയമാക്കി മാറ്റാൻ ഭഗവാന് സാധിക്കും. സർവശക്തനാണ്. അപ്പൊ ഭഗവാന് ആ ആത്മീയമായിട്ടുള്ള ഭഗവാനെ നമ്മളുടെ ഈ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കില്ല. നമുക്ക് കാണാൻ പറ്റുന്നതെല്ലാം ഭൗതികമായിട്ട് പഞ്ചഭൂതങ്ങൾ അടങ്ങിയിട്ടുള്ള വസ്തുക്കളെ നമുക്ക് ഈ കണ്ണുകൾക്ക് കാണാൻ സാധിക്കും. അപ്പോ നമ്മളോട് കാരുണ്യം കാട്ടാനായിട്ട് ഭഗവാൻ ചിലപ്പോ വിഗ്രഹത്തിൽ വരുന്നു. കൂടാതെ ഭഗവാൻ പുസ്തകമായിട്ട് വന്നു, അല്ലെ? ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം ഭഗവാൻ പുസ്തകമായിട്ട് അവതരിച്ചിരിക്കുകയാണ്. പിന്നെ ഭഗവാൻ മന്ത്രമായിട്ട് വന്നു. ഹരേ കൃഷ്ണ മഹാമന്ത്രമായിട്ട് ഭഗവാൻ അവതരിച്ചു. നാമരൂപത്തിൽ ഭഗവാൻ വരുന്നു. അപ്പൊ അങ്ങനെ നമ്മളോട് കാരുണ്യം കാട്ടാനായിട്ട് ഭഗവാൻ പല രൂപത്തിൽ വരുന്നു. പിന്നെ മനസ്സുകൊണ്ട് നമുക്ക് ഭഗവാനെ ആരാധിക്കാം, അല്ലെ? ഒരു ബ്രാഹ്മണന്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ബ്രാഹ്മണൻ എന്താണ്? വളരെ ദരിദ്രനായിട്ടുള്ള ബ്രാഹ്മണനാണ്. അദ്ദേഹത്തിന് ഭഗവാനെ ഇങ്ങനെ ക്ലാസ് കേൾക്കുകയാണ്. ഭഗവാനെ എങ്ങനെയാണ് നമ്മൾ ഓഫർ ചെയ്യേണ്ടത്, രാജകീയമായിട്ട് ഭഗവാനെ സേവിക്കണം എന്നൊക്കെ കേട്ടപ്പോ ആ ബ്രാഹ്മണന് വളരെ ആഗ്രഹം അതേപോലെ ഭഗവാനെ സേവ ചെയ്യണമെന്ന്. പക്ഷെ അദ്ദേഹം ദരിദ്രനായതുകൊണ്ട് അതൊക്കെ മനസ്സിൽ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഭഗവാനെ കുളിപ്പിക്കാനായിട്ട് അദ്ദേഹം ജലം എടുക്കാൻ പോകുന്നു. അങ്ങനെ കുടത്തിൽ ജലം എടുത്ത് നടന്നു വരുന്നു. പിന്നെ വഴിയില് പുഷ്പങ്ങൾ കാണുന്നു, അതെല്ലാം എടുത്ത് അതെല്ലാം മനസ്സിൽ കാണുകയാണ്. അങ്ങനെ ഭഗവാനെ ആരതിയൊക്കെ ചെയ്തു. ഇനി ഭഗവാന് ഭോഗ കൊടുക്കാനായിട്ട് അദ്ദേഹം പായസം ഉണ്ടാക്കുകയാണ്. അപ്പൊ ഇതെല്ലാം മനസ്സിലാണ് ചെയ്യുന്നത്. മനസ്സിൽ ഇങ്ങനെ പായസം ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഭഗവാന് കൊടുക്കാറായോ, ഇത് ചൂടാണോ എന്ന് നോക്കാനായിട്ട് കൈയിട്ടപ്പോൾ എന്ത് സംഭവിച്ചു? എന്ത് പറ്റി? കൈ പൊള്ളി. അപ്പൊ അതിനർത്ഥം എന്താണ്? അദ്ദേഹം മനസ്സുകൊണ്ട് അവിടെ പായസം അർപ്പിക്കുക, അല്ലാതെ ശരിക്കും പായസം ഉണ്ടാക്കുകയല്ല, മനസ്സില്. അപ്പൊ ആ ബ്രാഹ്മണൻ മനസ്സുകൊണ്ട് ഭഗവാനെ അർപ്പിച്ചപ്പോൾ അവിടെ ഭഗവാൻ ശരിക്കും അത് സ്വീകരിക്കുകയാണ് ചെയ്തത്. ഭഗവാൻ അത് സ്വീകരിച്ചു. കാരണം അത്രയും ആത്മാർത്ഥമായിട്ട് ആ ഭാവത്തിലാണ് ആ ഭക്തൻ ഈ പായസം കൊടുക്കുന്നത്. അപ്പോ പിന്നെ കീർച്ചോർ ഗോപിനാഥിന്റെ കഥ നമുക്കറിയാം, അല്ലെ? കീർച്ചോർ ഗോപിനാഥ് മാധവേന്ദ്രപുരിക്ക് വേണ്ടി ഗോപിനാഥ് പായസം കട്ടെടുത്ത് മാറ്റി വെച്ചിരുന്നു. അപ്പൊ പായസം എല്ലാം പൂജാരി എടുത്തോണ്ട് പോയപ്പോ ഒരു കുടം എടുക്കാൻ മറന്നുപോയി. അങ്ങനെ പൂജാരിയുടെ സ്വപ്നത്തിൽ ഭഗവാൻ വന്നിട്ട് എന്ത് പറയും? ഭഗവാൻ വന്നിട്ട് പറയും, ഏയ് നീ വേഗം എണീക്കൂ, നീ എല്ലാ പായസവും എടുത്തിട്ടില്ല,
ഒരു കുടം പായസം ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്റെ പ്രിയ ഭക്തനായിട്ടുള്ള മാധവേന്ദ്രപുരിക്ക് കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മാധവേന്ദ്രപുരിയെ കണ്ടുപിടിച്ച് ഈ പായസം അവന് കൊടുക്കുക. പക്ഷെ മാധവേന്ദ്രപുരി അപ്പോഴത്തേക്കും അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇദ്ദേഹം ഈ പൂജാരി അന്വേഷിച്ച് കണ്ടെത്തി ആ മാധവേന്ദ്രപുരിക്ക് അങ്ങേക്ക് വേണ്ടി ഭഗവാൻ ഒരു പായസം മാറ്റി വെച്ചിരിക്കുന്നു പറഞ്ഞ് അത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ ആ ഭക്തന് വേണ്ടി ഭഗവാൻ എന്തും ചെയ്യും. ഇതപ്പോ ഈ ഭൗതികമായിട്ടുള്ള വസ്തുക്കളെ എല്ലാം ആത്മീയമാക്കി മാറ്റുകയാണ്. അപ്പൊ നമ്മള് ഭഗവാൻ ഓഫർ ചെയ്ത് അത് പ്രസാദമാകുമ്പോൾ അത് ആത്മീയവൽക്കരിച്ചു. അപ്പൊ എല്ലാം ആത്മീയമാക്കി മാറ്റാൻ ഭഗവാന് സാധിക്കും. സർവശക്തനാണ്. അപ്പൊ എന്തിനാണ് അങ്ങനെ ഭഗവാൻ ചെയ്തു തരുന്നത്? എങ്ങനെയാണോ ഒരു പിതാവ് തന്റെ കൊച്ചുകുട്ടിക്ക് പിതാവിന്റെ പുറത്ത് കയറാൻ പറ്റില്ല, അപ്പൊ എന്ത് ചെയ്യും? പിതാവ് കുനിഞ്ഞു കൊടുക്കും. കുനിഞ്ഞു കൊടുക്കുമ്പോൾ കുഞ്ഞിങ്ങനെ വലിഞ്ഞ് പിതാവിന്റെ പുറത്ത് കയറിയിരിക്കാൻ. അതേപോലെ നമുക്ക് നമ്മളുടെ കണ്ണുകൾ കൊണ്ട് ആത്മീയമായിട്ടുള്ള ഭഗവാനെ കാണാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാൻ എന്താണ്? ഭഗവാൻ ഇങ്ങനെ ഭൗതിക വസ്തുക്കളിൽ വന്ന് അത് ആത്മീയമാക്കി മാറ്റി തരികയാണ്. ആ കുട്ടിയോടുള്ള വാത്സല്യം, ആ ഭക്തനോടുള്ള വാത്സല്യം കാരണം ഭഗവാൻ അത് ചെയ്തു തരും. അതാണ് സർവശക്തൻ. ദ്രവ്യത്തെ ആത്മാവായും ആത്മാവിനെ ദ്രവ്യമായി രൂപാന്തരപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയും. ഭഗവാന്റെ രൂപം. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠിക്കപ്പെട്ട പൂജാവിഗ്രഹങ്ങൾ ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്നും വ്യത്യസ്തമല്ല. ആചാര്യന്മാരുടെ അപേക്ഷ പ്രകാരം ഭഗവാന്റെ പൂജാവിഗ്രഹം അവതാരം ചെയ്യുകയും അദ്ദേഹത്തിന്റെ സർവശക്തി വൈഭവത്താൽ ഭഗവാൻ തന്റെ യഥാർത്ഥ രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന വികസിത രൂപമാണിത്. ഈ രൂപത്തെ തങ്ങളുടെ വിശുദ്ധമായ ദൃഷ്ടിയിൽ ഭൗതിക വസ്തുവായി കാണുന്നവൻ കനിഷ്ഠാധികാരിയാണ്. ഇപ്പോ ഒരു വിഗ്രഹം കണ്ടാൽ ആ വിഗ്രഹത്തിനെ വെറും കല്ലായിട്ട് നമ്മൾ കാണുന്നത്, അതായിരിക്കും നമ്മളുടെ വീക്ഷണം. അത് വെറും കല്ലല്ല. അത് നമ്മൾ മനസ്സിലാക്കുക. അത് പ്രാണപ്രതിഷ്ഠ ചെയ്ത് ഭഗവാന്റെ ഭക്തരായിട്ടുള്ള ആചാര്യന്മാരുടെ അപേക്ഷ പ്രകാരം ഭഗവാൻ വന്ന് ആ വിഗ്രഹത്തിൽ ഇരിക്കുകയാണ്. ആ രൂപം ഭഗവാൻ സ്വീകരിക്കുകയാണ്. ആ വിഗ്രഹത്തിന് ഏത് രൂപമാണോ കൊത്തിവെച്ചിരിക്കുന്നത് ആ രൂപം ഭഗവാൻ സ്വീകരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സർവശക്തി വൈഭവത്താൽ ഭഗവാൻ തന്റെ യഥാർത്ഥ രീതിയിൽ തന്നെ, അപ്പൊ ആ ഭഗവാൻ എങ്ങനെയാണോ ശരിക്കും പ്രവർത്തിക്കുന്നത് ആ രീതിയിൽ തന്നെ ആ വിഗ്രഹം പ്രവർത്തിക്കും. എല്ലാ അനുഗ്രഹങ്ങളും തരാനായിട്ട് ആ വിഗ്രഹത്തിന് സാധിക്കും. വെറുതെ ഒരു കല്ലല്ല എന്ന് നമ്മൾ മനസ്സിലാക്കും. ആർച്ചാ വിഗ്രഹ രൂപത്തെ ഭഗവാൻ തന്നെയായി വിലമതിക്കാൻ നാം വളരെ ശ്രദ്ധാലുവായിരിക്കണം. ഇവിടെ നമുക്ക് കാണാം പ്രഭുപാദർ ഇവിടെ രാധാകൃഷ്ണ വിഗ്രഹത്തെ പ്രാണപ്രതിഷ്ഠ ചെയ്യാനായിട്ട് കൊണ്ടുവരുന്നത്, ഈ വിഗ്രഹം വാങ്ങിച്ച് ക്ഷേത്രത്തിൽ വെച്ച് അവിടെ പ്രതിഷ്ഠിക്കുന്നതും ഇതെല്ലാം തന്റെ ഭക്തർക്ക് പറഞ്ഞു കൊടുക്കുന്നതും എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കേണ്ടത്, പ്രതിഷ്ഠ വിഗ്രഹ ആരാധന ചെയ്യേണ്ടതും ഇതെല്ലാം അദ്ദേഹം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ബ്രഹ്മസംഹിതയിൽ 5.1 പറയുന്നു. ഏതാണ്? ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ. ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് പറയുന്നു ഭഗവാൻ സച്ചിദാനന്ദ വിഗ്രഹനാണ്. ഭഗവാന് ശാശ്വതമായിട്ടൊരു രൂപമുണ്ട്. അവിടുത്തെ ശാശ്വത രൂപം അനശ്വരത, പൂർണ്ണജ്ഞാനം, പൂർണ്ണ ആനന്ദം എന്നിവയെ പൂർണ്ണമായും പ്രതിനിധീകരിക്കുന്നു. നമ്മളുടെ എല്ലാം ഈ രൂപത്തിന് അശാശ്വതമാണല്ലേ. നമ്മളെ മരണശേഷം ഈ രൂപം നശിക്കും. പിന്നെ കർമ്മം അനുസരിച്ച് അടുത്ത ഏതെങ്കിലും ഒരു ശരീരത്തിൽ കയറും. പക്ഷെ ഭഗവാന് ശാശ്വതമായിട്ടുള്ള രൂപമാണ്. ശാശ്വത രൂപം കൈക്കൊള്ളുന്നു. പൂർണ്ണ ജ്ഞാനമുള്ളവനാണ്. പൂർണ്ണ ആനന്ദം അനുഭവിക്കുന്നവനാണ്. സച്ചിദാനന്ദ വിഗ്രഹ. ഇനി ബ്രഹ്മസംഹിതയിൽ 5.32 പറയുന്നു, ഭഗവാൻ തന്റെ ഏത് ശരീരഭാഗം കൊണ്ടും അദ്ദേഹത്തിന്റെ ഏത് കാര്യം വേണമെങ്കിലും ചെയ്യാൻ കഴിയും. അപ്പൊ നമുക്ക് നമ്മളുടെ കണ്ണുകൊണ്ടേ കാണാൻ സാധിക്കൂ, ചെവി കൊണ്ട് കാണാൻ പറ്റില്ല. ചെവി കൊണ്ട് കേൾക്കാനേ പറ്റൂ. നമുക്ക് വായ കൊണ്ടേ കഴിക്കാൻ പറ്റൂ, അല്ലെ? ഓരോ ഇന്ദ്രിയങ്ങൾക്കും ഒരു കാര്യം മാത്രമേ ചെയ്യാനുള്ള കഴിവുള്ളൂ. പക്ഷെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? ഭഗവാന്റെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും പല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഭഗവാന്റെ ഏത് ശരീരഭാഗം കൊണ്ടും ഭഗവാന് ഏത് കാര്യം വേണമെങ്കിലും ചെയ്യാൻ കഴിയും. ആ ശ്ലോകമാണ് അംഗാനി യസ്യ സകലേന്ദ്രിയ വൃത്തി മന്ദി
പശ്യന്തി പാന്തി കലയന്തി ചിരം ജഗന്തി ആനന്ദ ചിന്മയ സദുജ്വല വിഗ്രഹസ്യ ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ആ ഗോവിന്ദനെ ഭജിക്കുക, തമഹം നമുക്ക് നമസ്കരിക്കാം. അപ്പൊ എങ്ങനെയാണ്? അംഗാനി യസ്യ സകലേന്ദ്രിയ വൃത്തിമാൻ, അദ്ദേഹത്തിന്റെ എല്ലാ അംഗങ്ങളും ഇന്ദ്രിയങ്ങളും പല പ്രവൃത്തിയും ചെയ്യും. നമ്മളെ പോലത്തെ ശരീരമല്ല. ഇവിടെ നമുക്ക് കാണാം ബ്രഹ്മാവ് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അതാണ് ബ്രഹ്മസംഹിതയിലെ 2 ശ്ലോകത്തിൽ നിന്നും നമുക്ക് തെളിവ്. അപ്പൊ എന്താണ് തെളിവ്? ഭഗവാന്റെ രൂപമുണ്ട്. നമുക്ക് ഈ ശ്ലോകങ്ങളിലൊക്കെ കോട്ട് ചെയ്യാം. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ, വിഗ്രഹനാണ്, രൂപമുള്ളവനാണ്, സച്ചിദാനന്ദമാണ്. സച്ചിത് ആനന്ദം, ഒരിക്കലും നശിക്കാത്തത്. സത്ത് എന്ന് പറഞ്ഞ ഒരിക്കലും നശിക്കാത്തത്. ചിത് പൂർണ്ണ ജ്ഞാനമുള്ളത്. ആനന്ദ പൂർണ്ണ ആനന്ദമുള്ളത്. വിഗ്രഹനാണ്, രൂപമുള്ളവനാണ്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനാണ്. പിന്നീട് ഭഗവാന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ എങ്ങനെയുള്ളതാണ്? അത് ഏത് ഭാഗത്തിന്, ഏത് ശരീരഭാഗം കൊണ്ടും ഏത് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ കൈ കൊണ്ട് ഇരിക്കാം, കാലുകൊണ്ട് തന്നെ നടക്കണമെന്നില്ല. കൈകൊണ്ടും അദ്ദേഹത്തിന് നടക്കാൻ കഴിയും. എന്തും അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കും. എല്ലാ കാര്യങ്ങളും, എല്ലാ ഇന്ദ്രിയങ്ങൾക്കും, എല്ലാ ശരീരഭാഗങ്ങൾക്കും മൾട്ടിപ്പിൾ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇനി ഭഗവാനെ ശുദ്ധമാണ്, പരിശുദ്ധമാണെന്ന് പറഞ്ഞു അല്ലെ? അവിടുന്ന് അപ്പോഴും പരിശുദ്ധനാണ്. സ്ഥിരീകരിക്കുന്നതിനായി ഈശോപനിഷത്തിൽ ശുദ്ധം അപാപവിദ്ധം എന്നീ പദം ഉപയോഗിച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ കണ്ട ഈ ശ്ലോകത്തില്, 8ാമത്തെ ശ്ലോകത്തില് ഒരു വാക്കാണ് ശുദ്ധം അപാപവിദ്ധം. അവിടുത്തെ പലപ്പോഴും സൂര്യനോട് ഉപമിക്കാറുണ്ട്. ഭഗവാനെ സൂര്യനുമായിട്ട് ഉപമിക്കുന്നു. എന്താണ് ഇവിടെ പറയുന്നത്? ഹരേ കൃഷ്ണ. സൗണ്ട് കുറവാണോ മാതാജി? ഇല്ല, സൗണ്ട് ഉണ്ട്. സൗണ്ട് ഉണ്ട്. ഹരേ കൃഷ്ണ. ആണോ? എനിക്ക് എന്താ അറിയില്ല, കുറവായി. എന്ത് പറ്റി അറിയില്ല, പെട്ടെന്ന് പോയി. ഓക്കെ ഓക്കെ. മാതാജി ഒന്നുകൂടെ ഒന്ന് ഫോൺ ചെക്ക് ചെയ്തോളൂ. വോയിസ് കുറഞ്ഞു, വോളിയം കുറച്ചുകൂടെ ഒന്ന് കൂട്ടി വെച്ചു. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാനെ ഇവിടെ സൂര്യനോട് ഉപമിക്കുകയാണ്. സൂര്യൻ എന്താ ചെയ്യുക? ഇവിടെയുള്ള എല്ലാ ജലവും, മലിനജലമാണെങ്കിൽ തന്നെ അതിനെ പരിശുദ്ധമാക്കുക. അത് നീരാവിയായിട്ട് പോകുമ്പോൾ, സൂര്യപ്രകാശം കൊണ്ട് നീരാവിയായി പോകുമ്പോൾ ആ മലിനജലവും എന്തായി മാറി? പരിശുദ്ധമായി മാറി. അപ്പൊ പരിശുദ്ധി നിലനിർത്തുന്നു സൂര്യൻ. വസ്തുനിഷ്ഠമായി പറഞ്ഞാൽ തന്റെ അണുനാശ ശക്തിയാൽ സൂര്യൻ നിന്ദ്യമായ വസ്തുക്കളെ പരിശുദ്ധമാക്കുന്നു. നിന്ദ്യമായിട്ടുള്ള എന്ത് ജലം, അഴുക്ക ജലമാണെങ്കിലും അതിനെ പരിശുദ്ധമാക്കാനായിട്ട് സൂര്യന് സാധിക്കും. കൂടാതെ സൂര്യൻ ആ മലിനജലത്തിനെ നീരാവിയാക്കിയത് കൊണ്ട് സൂര്യൻ മലിനമാകുന്നോ? ഇല്ല. സൂര്യൻ മലിനമാകുന്നതും ഇല്ല, മലിനമായിട്ടുള്ള ആ ജലത്തെ പരിശുദ്ധമാക്കുകയും ചെയ്യുന്നു. അതുപോലാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനെ സൂര്യനുമായിട്ട് ഉപമിച്ചിരിക്കുകയാണ്. ഭഗവാൻ ഏത് വസ്തുവിൽ തൊട്ടാലും അതെന്തായി മാറും? അത് പരിശുദ്ധമായി മാറും. അപ്പൊ ഭഗവാന് എല്ലാത്തിനെയും ശുദ്ധമാക്കാൻ സാധിക്കും. ശുദ്ധം അപാപ വിദ്ധം. ഒരു ആന്റിസെപ്റ്റിക് പോലെയാണ് ഭഗവാൻ. ഈ ഒരു വാക്ക് പ്രധാനമാണ്. എന്താണ് ശുദ്ധം അപാപ വിദ്ധം? ശുദ്ധം എന്ന് പറഞ്ഞാൽ ശുദ്ധം, അപാപ വിദ്ധം എന്ന് പറയുമ്പോൾ രോഗപ്രതിരോധം എന്നാണ്. അശുദ്ധമായ ഒരു വസ്തുവും അദ്ദേഹത്തെ സ്പർശിച്ചാൽ ശുദ്ധീകരിക്കപ്പെടും. ഏത് അശുദ്ധ വസ്തുവും ഭഗവാന് സ്പർശനമേറ്റാൽ അത് ശുദ്ധീകരിക്കപ്പെടും. അപ്പോ അതിന് പറയുന്നത്, സാധാരണ തുടക്കത്തില് ഒരു ഭക്തന്മാര് പെരുമാറ്റത്തിലൊന്നും നല്ല ആചാരം പ്രവർത്തിക്കുന്നവരായിരിക്കില്ല. പക്ഷേ ആ ഭക്തൻ നിരന്തരം ഭഗവാന്റെ നാമം ജപിക്കുകയും ആചാര്യന്മാരുടെ പാത പിന്തുടരുകയും അത് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്താൽ ആ വ്യക്തിയെ ശുദ്ധനായി തീരും. കാരണം ഭഗവാന്റെ നാമത്തിന് ആ വ്യക്തിയെ ശുദ്ധീകരിക്കാനുള്ള ശക്തിയുണ്ട്. അപ്പൊ ഭഗവാന്റെ നാമം അതല്ലേ, നമുക്ക് ആർക്ക് വേണമെങ്കിലും നാമം ജപിക്കാം. അതിന് ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇല്ല. ഏത് വ്യക്തിയാണെങ്കിലും നാമം ജപിച്ചാൽ അവനെ ശുദ്ധീകരിക്കപ്പെടും. അത്ര ശക്തിയാണ് ഭഗവാന്റെ. അപ്പൊ ഭഗവാന്റെ സ്പർശനമേറ്റാൽ എത്ര മലിനമായിട്ടുള്ള വസ്തുവിനെയും
ശുദ്ധീകരിക്കാനുള്ള ശക്തിയുണ്ട്. അതാണ് ഭഗവാൻ അപാപവിത്തം. പാപം ഒരിക്കലും ഭഗവാനെ സ്പർശിക്കുകയില്ല. അപാപവിദ്ധം, പാപം അവനെ സ്പർശിക്കില്ല. ഭഗവാൻ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും അത് നല്ലതാണ്. ഭഗവാനെ ഒരിക്കലും പാപം ബാധിക്കില്ല. എല്ലാ സാഹചര്യത്തിലും ഭഗവാൻ ശുദ്ധനാണ്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഭഗവാൻ വെണ്ണ കട്ട് തിന്നാലും ഗോപിമാരുടെ വസ്ത്രങ്ങൾ കട്ട് കൊണ്ടുപോയാലും, കൂടാതെ നമ്മൾ കണ്ടു ജരാസന്ധനെ കണ്ട് പലവട്ടം ഭഗവാൻ ജരാസന്ധനോടുള്ള യുദ്ധത്തിൽ ഓടിപ്പോകുന്നു. അപ്പോ ആ ഓടിപ്പോയി എന്ന് പറഞ്ഞ് ഭഗവാന് അത് തെറ്റാകുന്നില്ല. ഭഗവാൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും അവിടെ പാപത്തിന്റെ ഒരു തരി പോലും വരുന്നില്ല. പരിശുദ്ധനാണ് ഭഗവാൻ. ഏത് സാഹചര്യത്തിലും ഭഗവാൻ ശുദ്ധമാണ്. പാപം സ്പർശിക്കാത്തവനാണ് ഭഗവാൻ. ഭഗവാനെ ഏത് പാപം ഉള്ള വസ്തുവിനെയും ശുദ്ധീകരിക്കാനും സാധിക്കും. എന്താണ് ഉപമ? സൂര്യനെ പോലെയാണ്. പാപമായി കരുതുന്ന പ്രവർത്തനങ്ങളിൽ അവിടുന്ന് ഏർപ്പെടുന്നതായി തോന്നാമെങ്കിലും അവയൊക്കെ നല്ലവയാണെന്ന് കാണണം. കാരണം പാപത്തിന് അവിടുത്തെ സ്പർശിക്കാൻ കഴിയുക എന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ഭഗവാൻ അപാപവിദ്ധനാണ്. അതായത് പാപത്തിന് ഭഗവാനെ സ്പർശിക്കാൻ കഴിയില്ല. ഭഗവാൻ അപവിത്രമായ വസ്തു പോലും അവിടുത്തെ സ്പർശന മാത്രയിൽ തന്നെ പവിത്രമായി തീരുന്നു. ഹരേ കൃഷ്ണ. മനീഷി പരിഭൂ. കൃഷ്ണൻ സ്വയം സമ്പൂർണനാണ്, തത്വജ്ഞാനിയാണ്. പക്ഷെ ആർക്കും അവനെ അറിയില്ല. അപ്പൊ ഭഗവാന് മനീഷി എന്ന് പറഞ്ഞാൽ തത്വജ്ഞാനിയായിട്ടുള്ള വ്യക്തിയാണ് ഭഗവാൻ. ആ ഭഗവാനെ വേറെ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ ഈശ്വരൻ മനോഹരൻ എന്ന അർത്ഥത്തിൽ പരിഭൂ എന്ന് വർണ്ണിക്കപ്പെടുന്നു. മറ്റ് ജീവസത്തകൾ പ്രഭുവിൽ നിന്നും വസ്തുക്കൾ കാംക്ഷിക്കുന്ന യാചകരായി വർണ്ണിക്കപ്പെടുന്നു. അവർ അഭിലഷിക്കുന്ന വസ്തുക്കൾ അദ്ദേഹം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ ഇവിടെ ഈ ശ്ലോകത്തിൽ പറഞ്ഞു, ഭഗവാന്റെ പല ഗുണങ്ങൾ പറഞ്ഞപ്പോൾ അനാദികാലം മുതൽക്ക് എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സബലീകരിച്ചു കൊടുക്കുന്നവനാണ് ഭഗവാൻ എന്ന് പറഞ്ഞു. അപ്പൊ ഈ ജീവാത്മാക്കൾ, എന്തുകൊണ്ടാണ് ഈ ജീവാത്മാക്കൾ ഇവിടെ വരാൻ കാരണം? ഈ ഭൗതിക ലോകത്ത് വന്ന് പെട്ടതിനുള്ള റീസൺ എന്താണ്? ഈ ആഗ്രഹം വന്നതുകൊണ്ട് മാതാജി ഭൗതിക ലോകത്ത് എന്നുള്ള ആഗ്രഹം. അവരാദ്യം ഭഗവാന്റെ അടുത്തായിരുന്നു. പക്ഷെ ഭഗവാനെ മറന്ന് ഇൻഡിപെൻഡന്റ് ആയിട്ട് എനിക്ക് ആസ്വദിക്കണം എന്ന ആഗ്രഹം വന്നതുകൊണ്ട് ആ ആഗ്രഹം സബലീകരിക്കാനായിട്ട് ഈ ഭൗതിക ലോകത്ത് വന്നു. ഇനി ഭൗതിക ലോകത്ത് വന്നിട്ട് എത്ര കഷ്ടതകൾ അനുഭവിച്ചാലും അവര് മനസ്സിലാക്കുന്നില്ല ഈ ഒരു ലോകം ദുഃഖാലയമാണ്, അശാശ്വതമാണ്. ഇവിടെ ഇവിടെ സുഖം കിട്ടുകയില്ല. വീണ്ടും വീണ്ടും ഭൗതികതയിൽ മുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് അവര് കഷ്ടതകൾ അനുഭവിക്കുന്നു. ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാനായിട്ട് വീണ്ടും വീണ്ടും ജനന മരണത്തിലേക്ക് പെടുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ വീണ്ടും വീണ്ടും ജനന മരണത്തിൽപ്പെട്ട് ഇങ്ങനെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്? ഭഗവാനുമായിട്ടുള്ള ബന്ധം മറന്നത് കൊണ്ടാണ്. ആ ബന്ധം പുനഃസ്ഥാപിച്ചാൽ നമ്മളുടെ കഷ്ടതകളെല്ലാം തീർന്നു. അപ്പൊ ആ ഭഗവാനെ മറന്ന് ജീവിക്കുന്നത് കൊണ്ടാണ് നമുക്കിങ്ങനെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും കഷ്ടതകളും എല്ലാം അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോ ഇവിടെ പറയുന്നു, മറ്റ് ജീവസത്തകൾ ഭഗവാനിൽ നിന്ന് വസ്തുക്കൾ കാംക്ഷിക്കുന്ന യാചകരായി വർണ്ണിക്കപ്പെടുന്നു. അവർ അഭിലഷിക്കുന്ന വസ്തുക്കൾ അദ്ദേഹം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ ഈ ജീവാത്മാക്കൾ ആഗ്രഹിക്കുന്ന ഏത് വസ്തുവാണോ അത് ഭഗവാൻ പ്രദാനം ചെയ്യുന്നു എന്ന് പറയും. അപ്പൊ നമ്മൾ വിചാരിക്കും, എത്രയോ ആൾക്കാർ എന്തെല്ലാം ആഗ്രഹിക്കുന്നു, നമ്മളും പല കാര്യങ്ങൾ ആഗ്രഹിച്ചു, അതൊന്നും കിട്ടിയില്ല. ഭഗവാൻ എല്ലാ ആഗ്രഹങ്ങളും വസ്തുക്കളും നമുക്ക് തരുമെന്നല്ലേ പറഞ്ഞത്. പിന്നെന്താ എല്ലാവർക്കും കിട്ടാത്തത്? ചിലർക്ക് മാത്രം ആഗ്രഹിക്കുന്നതൊക്കെ കിട്ടുന്നു, ബാക്കി ചിലർക്ക് എത്ര ആഗ്രഹിച്ചാലും അവർക്ക് കിട്ടുന്നില്ല. അതെന്തുകൊണ്ടാണ്? കർമ്മഫലം കൊണ്ട്. കേട്ടില്ല പ്രഭു. ഹരേ കൃഷ്ണ. കർമ്മഫലം കൊണ്ട്. അതായത്
ഓരോരുത്തർക്കും അർഹിക്കുന്നതേ കിട്ടുകയുള്ളൂ, അല്ലെ? എന്തും നമ്മൾ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഇപ്പോ അതിനൊരു ഉദാഹരണം ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ ഹൈക്കോടതി ജഡ്ജിയുടെ ഒരു ഉദാഹരണമാണ് പ്രഭുപാദര് പറയുന്നത്. നമ്മളുടെ യോഗ്യത അനുസരിച്ച് ഭഗവാൻ അത് സാധിച്ചു തരും. നമ്മൾ എന്തെങ്കിലും യോഗ്യതകൾ ഉള്ളവരായിരിക്കാം, പക്ഷേ നമുക്ക് കരുണ ലഭിച്ചില്ലെങ്കിൽ നമ്മൾ വിജയിച്ചേക്കില്ല. അതായത് കോടതി ജഡ്ജിയാകാൻ യോഗ്യതയുള്ള നിരവധി അഭിലാഷകരുണ്ട്, എന്നാൽ വളരെ കുറച്ചു പേർക്ക് മാത്രമേ അത് ലഭിക്കുന്നുള്ളൂ. ഒരാൾ ഹൈക്കോടതി ജഡ്ജിയാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അയാൾക്ക് ആ പദവി ഇരിക്കാൻ ആവശ്യമായ യോഗ്യതകൾ അപര്യാപ്തമാണ്. അത് ഏതെങ്കിലും ഉന്നത അധികാരി നൽകണം. നമ്മളിപ്പോ എൻട്രൻസ് നീറ്റ് എക്സാം എഴുതുന്നു. നീറ്റ് എക്സാം എഴുതുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ യോഗ്യത +2 പാസ്സാവണം, +2ന് ഇത്ര മിനിമം ഇത്ര മാർക്ക് വേണം എന്ന് പറഞ്ഞാൽ ആ യോഗ്യതയുള്ള എത്ര പേരുണ്ട്, എത്ര ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. പക്ഷെ ഈ എഴുതുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർക്കും യോഗ്യത ലഭിക്കുന്നുണ്ടോ? ഇല്ല, എല്ലാവർക്കും കിട്ടുന്നില്ല. അതിപ്പം പറഞ്ഞ പോലെ അവന്റെ കർമ്മഫലം അനുസരിച്ച് അവന് കിട്ടാൻ യോഗ്യതയുണ്ടോ, ആ യോഗ്യതയും കൂടെ നോക്കും. നമുക്ക് ആ പരീക്ഷ എഴുതാനുള്ള യോഗ്യത +2ന്റെ മാർക്കാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് ആ പരീക്ഷയിൽ വിജയിക്കാനുള്ള യോഗ്യത എത്ര കഷ്ടപ്പെട്ട് പഠിച്ചാലും അവിടെ ഭഗവാന്റെ ആ ഒരു കാരുണ്യം ഉണ്ടെങ്കിലേ, ആ കാരുണ്യം ആർക്കേ കൊടുക്കൂ? ആ കാരുണ്യം കിട്ടാൻ യോഗ്യതയുള്ളവർക്ക് ഭഗവാൻ അത് കൊടുക്കും. അപ്പോ ആ യോഗ്യത നമ്മൾക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? അത് നമ്മളുടെ കർമ്മഫലം അനുസരിച്ചാണ് കിട്ടുക. ഇനി നമ്മൾ ഇതെല്ലാം ഭൗതിക കാര്യങ്ങളാണ്. എന്നാൽ ഭക്തിയുടെ കാര്യത്തിലുള്ള യോഗ്യത എന്താണ് വേണ്ടത്? നമ്മുടെ മഹാരാജായിട്ടുള്ള രാധാനാഥ് സ്വാമി മഹാരാജ് പറയുന്നുണ്ട്, എല്ലാവർക്കും പല പല കഴിവുകൾ കാണും. ചിലർ നല്ല പാടും, ചിലർ നല്ലതായിട്ട് സംസാരിക്കും. അപ്പൊ ഇതൊക്കെ കഴിവുകൾ എങ്ങനെ കിട്ടിയത്? പാടാനുള്ള കഴിവും സംസാരിക്കാനുള്ള കഴിവും, നന്നായിട്ട് പ്രസംഗിക്കുന്നു, നന്നായിട്ട് അവതരിപ്പിക്കുന്നു, നല്ല പല പല വസ്തുക്കൾ നിർമ്മിക്കാനുള്ള കഴിവ്, അതൊക്കെ എങ്ങനെ കിട്ടുക? അതൊക്കെ അവരുടെ കർമ്മഫലം അനുസരിച്ച് അവരുടെ കർമ്മത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് ആ പുണ്യം ചെയ്തതിന്റെ ഫലമായിട്ട് അവർക്ക് ഈ കഴിവുകൾ കിട്ടിയതാണ്. പക്ഷെ ഈ സ്കില്ലൊന്നും അല്ല ഒരു ഭക്തനാവാനുള്ള യോഗ്യത. അവനെ നന്നായിട്ട് പാടുകയും നന്നായിട്ട് സംസാരിക്കുകയും നന്നായിട്ട് പ്രസംഗിക്കാനൊക്കെ അറിയാമെന്ന് പറഞ്ഞാൽ അവനൊരു നല്ല ഭക്തനാകുന്നില്ല. ഭക്തനാകുന്നത് എപ്പോഴാണ്? ഭഗവാൻ അവന് ആ കാരുണ്യം കൊടുക്കണം, അല്ലെ? ഭഗവാന്റെ കാരുണ്യം കൊണ്ടേ നമുക്ക് ആ ഭക്തി കിട്ടുകയുള്ളൂ. പക്ഷെ ആ ഭക്തി ഭഗവാൻ എല്ലാവർക്കും കൊടുക്കണില്ല. നമ്മളുടെ ഏതൊരു ആറ്റിറ്റ്യൂഡിലായിരിക്കണം നിൽക്കേണ്ടത്? ഈ നമ്മളുടെ കഴിവുകളിൽ അഹങ്കരിക്കാതിരിക്കുക. അഹങ്കരിക്കാതെ ഇതെല്ലാം എനിക്ക് ഭഗവാൻ തന്ന കഴിവുകളാണ് എന്ന് മനസ്സിലാക്കി ഈ കഴിവുകളോട് ആസക്തി ഇല്ലാതിരിക്കുക, ഡിറ്റാച്ച്മെന്റ്. നമ്മൾ വിനയാന്വിതനായിരിക്കണം, നമുക്ക് ഇതിലൊന്നും ആസക്തി ഇല്ലാതിരിക്കണം. ഇതാണ് ഭഗവാനെ കൂടുതൽ ആകർഷിക്കുന്നത്. ഭഗവാൻ ആ ക്യാരക്ടറാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം. അല്ലാതെ നമുക്ക് കിട്ടിയത് എല്ലാത്തിലും അഹങ്കാരം ഉണ്ടെങ്കിൽ അവിടെ നമ്മളുടെ ഒരു അഹങ്കാരിയായിട്ടുള്ള വ്യക്തിക്ക് എത്ര കഴിവുണ്ടെന്ന് പറഞ്ഞാലും അതെല്ലാം അവനെ നാശത്തിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. എന്നാൽ എല്ലാ കഴിവുകളുണ്ട്, വിനയാന്വിതനാണ്, അഹങ്കാരം ബാധിച്ചിട്ടില്ല, അതിനെല്ലാം ഡിറ്റാച്ച്ഡ് ആണ് എന്നുണ്ടെങ്കിൽ അവന് ഭഗവാന്റെ കാരുണ്യം ഒരുപാട് ഒരുപാട് ലഭിക്കും. അതിന് ഉദാഹരണം നമുക്ക് ബലി മഹാരാജാവിന്റെ കാര്യം എടുക്കാം. അദ്ദേഹത്തിന് ചെറിയൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, ഇതെല്ലാം എന്റേതാണ്, ഞാൻ നിർമ്മിച്ചു എന്നൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. എങ്കിലും അതിനുശേഷം തന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്ന വാമനനായിട്ട് നിൽക്കുന്നത് ഭഗവാനാണെന്ന് അറിഞ്ഞിട്ട് പോലും ശുക്രാചാര്യർ പറഞ്ഞു കൊടുത്തു, ഇത് നിന്നെ പറ്റിക്കാനായിട്ട് വിഷ്ണു വന്നിരിക്കുകയാണ്, വേഷം മാറി വന്നതാണ്, നീ ഇത് കൊടുക്കരുത് എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം എന്താണ് പറഞ്ഞ? ബലി മഹാരാജാവ്, ഭഗവാൻ വന്നിരിക്കുന്നു, ഇതിന്റെ അപ്പുറം ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എന്താണ് എനിക്ക് വേണ്ടത്? ഇതെല്ലാം അദ്ദേഹത്തിൻ്റെതല്ലേ, അത് അദ്ദേഹത്തിനല്ലേ കൊടുക്കേണ്ടത്? അതുകൊണ്ട് അറിഞ്ഞിട്ട് പോലും ഭഗവാനിൽ അത്ര വിശ്വാസത്തോടു കൂടി പൂർണ്ണമായിട്ട് ഭഗവാന് ആത്മസമർപ്പണം ചെയ്ത വ്യക്തിയാണ് ബലി മഹാരാജ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്ത് ചെയ്തു? ഇന്ദ്രന് ലഭിക്കുന്നതിന്റെ 10 മടങ്ങ് ഐശ്വര്യമുള്ള സുതല ലോകത്തിലേക്ക് അദ്ദേഹത്തിനെ പറഞ്ഞയക്കുകയാണ് ചെയ്തത്. പക്ഷെ അവിടെ അദ്ദേഹം ഉണ്ടെങ്കിൽ പോലും കൂടെ വാമനൻ ആരായിട്ട് നിൽപ്പുണ്ട്? അവിടെ
സുതല ലോകത്തില് ഭഗവാൻ വാമന ഭഗവാൻ എന്താ അത് ആരായിട്ടുണ്ട്? ക്വസ്റ്റ്യൻ ആയിട്ട് കാവലായിട്ട് നിൽക്കുന്നു. ആ അദ്ദേഹത്തിന്റെ കാവലായിട്ട് നിൽക്കുന്നു. ഹരേ കൃഷ്ണ. കാവലായിട്ട് നിൽക്കുന്നു അല്ലെ? അവിടെ കാവൽക്കാരനായിട്ട് വാമനദേവൻ നിൽക്കുകയാണ്. അപ്പം ഏത് സമയവും ഭഗവാന്റെ പ്രസൻസ് ഉള്ളതാണ് ബലി മഹാരാജന്. അപ്പൊ കൂടുതൽ കാരുണ്യം അദ്ദേഹത്തിന് ലഭിച്ചു. അപ്പൊ ഇതാണ് ഭഗവാൻ ആർക്കാണ് എല്ലാം കൊടുക്കുന്നത്, അഭിലഷിക്കുന്ന വസ്തുക്കൾ കൊടുക്കുന്നത്, അവന് ആ യോഗ്യത ഉണ്ടതെന്നനുസരിച്ചാണ് ഭഗവാൻ അത് കൊടുക്കുക. അപ്പൊ നമുക്ക് ഭക്തി ലഭിക്കണമെങ്കിൽ ആ ഭക്തി ലഭിക്കാനുള്ള യോഗ്യത ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് ആ ഭക്തിയിൽ എത്താൻ സാധിക്കുകയുള്ളൂ. വൈഭവത്തിൽ ജീവസത്തയ്ക്ക് ഭഗവാനുമായി സമത്വവും സർവശക്തിത്വവും ഉണ്ടായിരുന്നുവെങ്കിൽ മുക്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതിന് വേണ്ടിയും പ്രഭുവിനോട് യാചിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അപ്പൊ മായാവാദികൾ പറയുന്നത് എന്താണ്? ജീവസത്തയും ഭഗവാനും ഒന്ന് തന്നെയാണ്. നമ്മളെല്ലാം ഈശ്വരന്മാരാണ്, നമ്മളെല്ലാം ഒന്നായി മാറും, നമ്മൾ ഈശ്വരനായി മാറുമെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയുള്ളവരെന്തിനാണ് മുക്തിക്ക് വേണ്ടി ഭഗവാനോട് യാചിക്കുന്നത്? സ്വയം ഈശ്വരനാണല്ലോ, പിന്നെ ഭഗവാനോട് യാചിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ അതാണ് ഇവിടെ പ്രഭുപാദര് ചോദിക്കുന്നത്. വൈഭവത്തിൽ ജീവസത്തയ്ക്ക് ഭഗവാനുമായി സമത്വവും സർവശക്തിത്വവും ഉണ്ടായിരുന്നെങ്കിൽ മുക്തി എന്ന് വിശേഷിക്കപ്പെടുന്നതിന് വേണ്ടി പോലും ഭഗവാനോട് യാചിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ലല്ലോ. നിങ്ങൾ സ്വയം ഈശ്വരനല്ലേ, പിന്നെ എന്തിനാണ് പിന്നെ പ്രാർത്ഥിച്ച് എനിക്ക് മുക്തി വേണമെന്ന് പ്രാർത്ഥിക്കുന്നത്? സ്വയം അങ്ങ് ആയിക്കൂടെ എന്ന് ചോദിക്കാണ്. യഥാതഥ്യത. അനാദികാലം മുതൽ തന്നെ അദ്ദേഹം ജീവസത്തയ്ക്ക് വേണ്ടതൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നു. ഈ വാക്കിന്റെ അർത്ഥം യഥാതഥമായ എന്നാണ്. ജീവസത്തയുടെ ആഗ്രഹത്തിനനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകുന്നു. ജീവൻ ചിലത് അഭിലഷിക്കുന്നു, പ്രഭു ആകട്ടെ ഒരാളുടെ അർഹതയ്ക്കനുസരിച്ച് അഭീഷ്ട വസ്തുക്കൾ നൽകുന്നു. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാം. ചിലർ വിചാരിക്കും എന്താ ഞാൻ ആഗ്രഹിക്കുന്നതൊന്നും കിട്ടാത്തതെന്ന്. കാരണം നമുക്ക് അതിന് അർഹതയുണ്ടോ? അർഹത ഉണ്ടായിട്ടല്ലേ നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ഒരാളുടെ അർഹതയ്ക്കനുസരിച്ച് അഭീഷ്ട വസ്തുക്കൾ നൽകുകയും ചെയ്യുന്നു. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഹൈക്കോടതി ജഡ്ജിയുടെ ഉദാഹരണം നമ്മൾ പറഞ്ഞത്. ഭഗവാൻ ജീവാത്മാക്കൾക്ക് അവരുടെ യോഗ്യതകളുടെ തോതനുസരിച്ച് തന്നെയാണ് സന്തുഷ്ടി പ്രദാനം ചെയ്യുന്നത്. പുരസ്കാരം ലഭിക്കാൻ യോഗ്യത മാത്രം പോരാ, അദ്ദേഹത്തിന്റെ കാരുണ്യവും ആവശ്യമാണ്. നമ്മുടെ സ്വരൂപാവസ്ഥയെക്കുറിച്ച് അറിയാത്തിടത്തോളം ഭഗവാനോട് എന്താണ് ചോദിക്കേണ്ടതെന്നും ഏത് പദവിയാണ് തേടേണ്ടതെന്നും നമ്മൾക്ക് അറിയില്ല, അല്ലെ? നമുക്ക് ക്ഷേത്രത്തിൽ പോയാൽ നമ്മൾ ഈ കൃഷ്ണാവബോധത്തിൽ വരുന്നതിന് മുമ്പ് എന്താണ് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത്? എന്റെ കാര്യങ്ങളെല്ലാം നടക്കണേ, എനിക്ക് നല്ലത് വരുത്തണേ, എന്റെ കുടുംബത്തിന് നല്ലത് വരുത്തണേ, എന്റെ മക്കൾക്ക് ജോലി കിട്ടണേ, അവിടെ കല്യാണം നടക്കണേ, ഈ കാര്യങ്ങളാണ്. ശരിക്കും നമ്മള് ചോദിക്കേണ്ടത് എന്താണ്? ഭഗവാനോട് ഭഗവാന്റെ ഭക്തി ലഭിക്കണേ, ഭഗവാനെ ഒരിക്കലും മറക്കരുതേ, ഭഗവാനോട് അതിയായിട്ടുള്ള പ്രേമം എന്നിൽ ഉണ്ടാകണമേ, അതാണ് ചോദിക്കേണ്ടത്. നമുക്ക് ശരിക്കും എന്താണ് ഭഗവാനോട് ചോദിക്കേണ്ടതെന്ന് പോലും അറിയില്ല. കാരണം നമ്മൾ ആരാന്ന് നമുക്കറിയില്ല, പിന്നെ എങ്ങനെയാണ് ഭഗവാനെ ചോദിക്കുക? നമ്മളെല്ലാരും ഭഗവാന്റെ അംശമാണ്. നമുക്ക് എല്ലാവർക്കും ഭഗവാന്റെ അടുത്ത് ഒരു സ്വരൂപമുണ്ട്. നമ്മളുടെ ഒറിജിനൽ ശരീരം ഭഗവാന്റെ അടുത്തുണ്ട്. ആ ശരീരം മറന്നാണ് നമ്മൾ ഇവിടെ വന്നത്. ഇവിടെ വന്ന് ഓരോ ശരീരം എടുത്ത് മാറി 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 കൊണ്ടേയിരിക്കുകയാണ്. ശരീരം ഉടുപ്പ് മാറുന്ന പോലെ ശരീരം മാറിക്കൊണ്ടേയിരിക്കുകയാണ്. യഥാർത്ഥ മരണമില്ലാത്ത ആ ശരീരത്തിലേക്ക് പോകാന്നതിന് പകരം അത് മറന്ന് ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ ഈ ടെമ്പററി ആയിട്ടുള്ള ഈ ശരീരത്തിന് വേണ്ട കാര്യങ്ങളാണ് ഭഗവാനോട് ചോദിക്കുന്നത്. എന്നാൽ പെർമനന്റ് ആയിട്ടുള്ള നമ്മളുടെ ആ അവസ്ഥയിലേക്ക് തിരിച്ചു ചെല്ലാനായിട്ടാണ് നമ്മൾ ചോദിക്കേണ്ടത്. അപ്പൊ അത് അറിഞ്ഞുകൂടെങ്കിൽ നമുക്ക് ഭഗവാനോട് എന്ത് ചോദിക്കണമെന്ന് പോലും അറിയാത്ത അവസ്ഥയാണ്. ഇപ്പൊ നമുക്ക് കുറെ തിയററ്റിക്കലി മനസ്സിലായി, നമ്മൾ ഈ ശരീരമല്ല, ആത്മാവാണ്, നമ്മൾ ഭഗവാന്റെ അംശമാണ്, നമ്മൾ ഭഗവാന്റെ ദാസരാണ്, നമ്മൾ ഭഗവാനെ സേവ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോ നമുക്ക് എല്ലാവർക്കും ഒരു സ്വരൂപമുണ്ട്. സ്വരൂപം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഏതോ 5 രസത്തിൽ ഏതോ ഒരു രസത്തില് ഭഗവാനെ നമ്മൾ സേവിച്ചുകൊണ്ടിരിക്കുന്നവരായിരുന്നു. അവിടെ ആയിരുന്നു നമ്മളുടെ യഥാർത്ഥ വീട്. യഥാർത്ഥ വീട്ടില് ഇരുന്ന് നമ്മളുടെ യഥാർത്ഥ ശരീരത്തിൽ ഇരുന്ന് സേവിക്കുകയായിരുന്നു.
പക്ഷേ എന്തോ ഒരു പാപം ചെയ്തത് പ്രകാരം അത് വിട്ട് നമ്മളിവിടെ ഈ ഭൗതിക ലോകത്ത് വന്നവരാണ്, മറന്ന് ജീവിക്കുന്നവരാണ്. അപ്പൊ ആ മറന്ന കാര്യം തിരിച്ച് ഓർമ്മപ്പെടുത്താനാണ് ആചാര്യന്മാര് നമുക്ക് നിർദ്ദേശിച്ച പോലെ നമ്മളെ 16 മാല എല്ലാ ദിവസവും ജപിക്കുക, 4 യമനിയമങ്ങൾ പാലിക്കുക, മറ്റു ഭക്തിയുത സേവനങ്ങൾ നിരന്തരം ചെയ്യുക. അങ്ങനെ ചെയ്ത് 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 നമ്മൾ ശുദ്ധീകരിക്കപ്പെട്ട് നമ്മളുടെ യഥാർത്ഥ ഭാവം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കും. അപ്പൊ ആ പാതയിലോട്ട് പോകാനാണ് നമ്മൾ ഭഗവാനോട് യാചിക്കേണ്ടത്. അല്ലാതെ ഈ ഭൗതിക ലോകത്തെ ഈ ഭൗതിക ശരീരത്തിന് ആവശ്യമായ കാര്യങ്ങൾ അല്ല ചോദിക്കേണ്ടത്. ആ ഭഗവാനോടുള്ള ഭക്തിയാണ് നമ്മൾ ഭഗവാനോട് ചോദിക്കേണ്ടത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ശുദ്ധം അപാപവിദ്ധം എന്താണ് ഇതിന്റെ അർത്ഥം? അപാപവിദ്ധം എന്ന് പറഞ്ഞാൽ പാപമില്ല, ഭഗവാൻ പാപം ഭഗവാൻ ഒരിക്കലും ഭഗവാനെ പരിശുദ്ധനാണ്. ബാധിക്കുന്നില്ല അല്ലെ? ഭഗവാൻ പരിശുദ്ധനാണ്. ഭഗവാൻ എന്ത് സ്പർശിച്ചാലും അത് ശുദ്ധീകരിക്കപ്പെടും. പാപം ഒരിക്കലും ഭഗവാനെ തൊടുകയില്ല. പാപത്തിന് ഭഗവാനെ സ്പർശിക്കാൻ കഴിയുകയില്ല. ഭഗവാൻ എന്ത് സ്പർശിച്ചാലും അത് ശുദ്ധീകരിക്കപ്പെടും. അതാണ് ശുദ്ധം അപാപവിദ്ധം. ഭഗവാൻ എങ്ങനെയാണ് ശരീരസ്ഥനല്ലാതാകുന്നത്? ഇപ്പൊ മായാവാദികൾ പറയുന്നു ഭഗവാൻ അകായമാണ്, പരമസത്യം അകായം, ശരീരമില്ലാത്തവനാണ് എന്ന് ഈശോപനിഷത്ത് മന്ത്രം 8 പറഞ്ഞല്ലോ എന്ന് നമ്മളോട് പറഞ്ഞാൽ നമ്മൾ എന്താണ് അവരെ പറഞ്ഞു മനസ്സിലാക്കേണ്ടത്? ഭഗവാന് ഭഗവാന്റെ ഭൗതികമായ ശരീരമല്ല, ആത്മീയമായതാണ്. അതീന്ദ്രിയ ശരീരം സ്ഥൂല ശരീരം ഇല്ല. ഭഗവാൻ സർവശക്തി. ഭൗതികതയിൽ രൂപമില്ല. ഭഗവാന്റെ ആത്മാവും ശരീരവും ഒന്ന് തന്നെയാണ്. ഒന്ന് തന്നെയാണ്. ഭൗതികമായിട്ടുള്ള ശരീരമല്ല, ഭഗവാൻ അതീന്ദ്രിയ രൂപമാണ്. ഭഗവാന്റെ ശരീരവും ആത്മാവും ഒന്ന് തന്നെയാണ്, അതിൽ തമ്മിൽ വ്യത്യാസമില്ല. ലൗകികമായിട്ടുള്ള ഭൗതിക രൂപമായിട്ടല്ല ഭഗവാന് സാമ്യം. പിന്നെ ഭഗവാൻ എങ്ങനെയാണ് ജന്മമെടുക്കുന്നത്? നമ്മളെ പോലെയാണോ? ഭഗവാന്റെ ഇഷ്ടപ്രകാരം. പ്രകൃതി നിയമങ്ങൾക്കനുസരിച്ചല്ല ഭഗവാൻ ശരീരം സ്വീകരിക്കുന്നത്, അതിന് നിർബന്ധിതനല്ല അല്ലെ? പിന്നെ ഭഗവാന്റെ മനസ്സ്, ശരീരം, ആത്മാവ് എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പൊ ഇതാണ് ശരീരമില്ല എന്ന് പറയുന്നതിന്റെ യഥാർത്ഥ അർത്ഥം ഇതൊക്കെയാണ്. ഭഗവാന് ആത്മീയ ശരീരമുണ്ട്, ഭൗതിക ശരീരമില്ല. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത മന്ത്രം നമുക്ക് അടുത്ത ആഴ്ച കാണാം. ഇപ്പോ അടുത്ത ക്ലാസ് ഒരു ലെവൽ 2ന്റെ ക്ലാസ് ഈ ലിങ്കിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇന്ന് ഒരു മന്ത്രം മാത്രമേ എടുത്തോളൂ. ഹരേ കൃഷ്ണ.